हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्ण कृष्ण हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे हरे राम हरे राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा कृष्ण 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 हरे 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 राम राम हरे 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 कृष्णा कृष्ण कृष्ण हरे हरे राम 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 हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण हरे ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം ഇതാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഭഗവത്ഗീത സംഗ്രഹം രണ്ടാമത്തെ അധ്യായം നമ്മൾ ആദ്യമേ പറഞ്ഞു അല്ലെ. ഇതില് ഭഗവാൻ അർജുനന് കർമ്മയോഗവും ജ്ഞാനയോഗവും ഭക്തിയോഗവും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അധ്യായത്തിന് നമ്മൾ എന്ത് പറയും? ഗീതാ വിഷയ സംഗ്രഹം എന്ന് ഈ അധ്യായത്തിന് പേരുണ്ട്. സാഖ്യയോഗം എന്ന് പറയും. അപ്പൊ ഒന്നാമത്തെ അധ്യായം നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും കിട്ടിയോ? കിട്ടി. കിട്ടി. എല്ലാം കിട്ടി. ഓക്കെ. ഇപ്പൊ നമ്മള് മറ്റേ ബാച്ച് 6 ബാച്ചിൽ നിന്ന് വന്നവർക്കൊക്കെ ക്വസ്റ്റ്യൻ കിട്ടി. എല്ലാവരും സോൾവ് ആയി അല്ലെ? പ്രോബ്ലം ഇല്ലല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഒന്നാമത്തെ അധ്യായത്തിലെ 2 സെറ്റ് ക്വസ്റ്റ്യൻ കിട്ടിയിട്ടുണ്ടാവും. 20 ക്വസ്റ്റ്യനോ എത്രയാണ് വന്നിട്ടുള്ളത്? വന്നിട്ടുണ്ടല്ലോ എല്ലാവർക്കും. ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ എല്ലാവർക്കും? അതെ, പറ്റുന്ന എന്ത് മാതാജി? ചെയ്യാൻ പറ്റുന്നു. കയറാൻ പറ്റിയില്ലായിരുന്നു മാതാജി. അപ്പോ എനിക്ക് അതിന്റെ ക്വസ്റ്റ്യന് ക്ലാസ്സും കിട്ടിയിട്ടില്ല. ക്ലാസ് ഒന്നും കൂടി റീപോസ്റ്റ് ചെയ്യാം. ഗ്രൂപ്പിൽ കയറാൻ ലേറ്റ് ആയതാണോ? അതെ ഗ്രൂപ്പിൽ കയറിയില്ല. ഞാൻ ഇന്നാണ് ആദ്യത്തെ ഒരു ദിവസം നോക്കി, പക്ഷെ അപ്പോഴില്ലായിരുന്നു. പിന്നെ ക്ലാസ് തുടങ്ങിയതായിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇന്നാണ് ലിങ്ക് കിട്ടിയിട്ട് ഞാൻ പിന്നെ വീണ്ടും കയറി നോക്കിയത്. ഇപ്പോ ഓക്കെ. അപ്പോ മാതാജി ആ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ടുണ്ടോ? പുതിയ ഗ്രൂപ്പിൽ L2ന്റെ? ഇല്ല. ഇന്നിപ്പോ ക്ലാസ്സിൽ കയറി ഈ സമയം മതി എനിക്ക്. അപ്പൊ ഈ സമയത്തിന്റെ വേണം. ഹരേ കൃഷ്ണ മാതാജി. മാതാജിയുടെ നമ്പർ ഒന്ന് പറയോ? മിനി മാതാജി ഉണ്ടോ മാതാജി? 984. മിനി മാതാജി ഉണ്ടല്ലോ. മാതാജി ഒന്ന് നമ്പർ നോട്ട് ചെയ്തോ മാതാജി. ഓക്കെ പറയാം. പറഞ്ഞോളൂ മാതാജി. 984 77 62729. മിനി മാതാജി നമ്പർ എന്റെ ഉണ്ട്. മെസ്സേജ് ഇട്ടേക്കാം. മാതാജി ക്വസ്റ്റ്യൻ കിട്ടിയില്ല, നോക്കിയില്ല, സമയം കിട്ടിയില്ല നോക്കാൻ. ഇന്ന് ഇച്ചിരി ജോലി ഉണ്ടായിരുന്നു. അപ്പൊ അത് സാരില്ല. നമ്മളെ മാതാജിയുടെ പ്രോബ്ലം ഇല്ല. നമ്മളെ സൈഡിൽ നിന്ന് നല്ല പ്രോബ്ലം ഉണ്ടോ? നോക്കാൻ പറ്റിയില്ല, നോക്കാൻ പറ്റിയില്ല. 10 അല്ല 20 ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒന്നാമത്തെ അധ്യായത്തിന്റെ 2 ദിവസമായിട്ടില്ല നമ്മൾ അധ്യായം എടുത്തത്. അപ്പൊ 2 ദിവസവും 22 ക്വസ്റ്റ്യൻ. ആദ്യത്തെ ദിവസത്തെ 12, രണ്ടാമത്തേത് 10, 22 ക്വസ്റ്റ്യൻ. 22 ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ. ആ 22 ഒന്നാമത്തെ അധ്യായത്തിൽ തന്നിട്ടുണ്ടാവാം.
അതെല്ലാവർക്കും കിട്ടിയല്ലോ. അപ്പൊ എല്ലാവരും പ്രോബ്ലം സോൾവ് ആയില്ലേ? നമുക്കപ്പൊ ക്വസ്റ്റ്യൻ എല്ലാവരും കിട്ടിയല്ലോ അല്ലേ? ഇനിയിപ്പോ പ്രശ്നമില്ലല്ലോ. ഞാൻ ഈ ഗ്രൂപ്പിലെ കയറുന്നുള്ളൂ. 11 മണിക്ക് 11:30 ഇടയിൽ എനിക്ക് കയറാൻ പറ്റത്തില്ല. ആ ശരി, സാരില്ല. അപ്പൊ മാതാജി ഇപ്പൊ നമ്പർ കൊടുത്തില്ലേ? കൊടുത്തിട്ടുണ്ട്, പേരും ഉണ്ട്, രണ്ടിലും ഉണ്ട് പേര്. രണ്ടിലും പേര് വേണ്ട, ഒരെണ്ണത്തിലും മതി. അത് ഒരെണ്ണം ഇതിലും മതി, 3 മണിക്കുള്ളതിലും മതി. അവിടെ ഒന്ന് മാതാജിയോട് പറഞ്ഞാൽ മതി അത് റിമൂവ് ചെയ്യാനായിട്ട്. അത് നാളെ 11 മണിക്ക് കേറിയിട്ട് പറയാം. പറഞ്ഞാ മതി. മാതാജിയുടെ ഫോൺ നമ്പർ ഇല്ല. മാതാജിയുടെ പേര് പറഞ്ഞ മിനി മാതാജിന്റെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാ മതി. ധന്യ മാതാജിക്ക് മാതാജിയുടെ പേര് പറഞ്ഞ. എന്റെ ശാരദ. നമ്പറും കൂടി പറഞ്ഞാ എളുപ്പം. 9400 847076 ഈ നമ്പര് കാണും. നമ്മള് ഇട്ടാ മതി. ധന്യ മാതാജിക്ക് റിമൂവ് ചെയ്യാൻ പറഞ്ഞാൽ മതി അവിടെ. ഓക്കെ മാതാജി. അത് നമ്മളെ ഗ്രൂപ്പില് ആഡ് ആയിട്ടുണ്ടല്ലോ ഓൾറെഡി. താങ്ക് യു. എല്ലാവർക്കും കിട്ടി. പിന്നെ നമ്മളിന്ന് 20 പേരുടെ 15 പേരുടെ ഗ്രൂപ്പ് ആക്കിയിട്ട് നമുക്കിന്ന് ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പൊ 15 പേരായി ഒരു ഗ്രൂപ്പിൽ. നോക്കിയോ അത് എത്രയായിരുന്നു? കണ്ടോ ആരെങ്കിലും? എത്രയായി? പുതിയവര് വന്നിട്ടുണ്ടാവില്ലേ അതില്? ബാക്കി എല്ലാവരും കൊടുത്തോ? പോള് കൊടുത്തോ? മൺഡേ 14 പേര്. ബാക്കിയൊന്നും ആയിട്ടില്ല. കൊടുത്തിട്ടില്ല എല്ലാവരും. 14, 6, 20, 23, 7, 37 പേര് ചെയ്തിട്ടുള്ളല്ലോ ആകെ. ഇതിൽ എത്ര പേരുണ്ട്? 53 പേര് ഇവിടെ ക്ലാസ്സിൽ തന്നെ ഉണ്ടല്ലോ. നിങ്ങൾക്ക് വേണ്ട ഡിസ്കഷൻ ക്ലാസ്? വേണ്ട ആർക്കും? എനിക്കത് മനസ്സിലായില്ല മാതാജി. ഇന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തതേ ഉള്ളൂ. മനസ്സിലാവാത്തവരെ നമ്മൾ ആഡ് ചെയ്യാം. അല്ലാത്തവരോട് ചോദിക്കട്ടെ. ഡെയിലി നടത്തുന്ന ഡിസ്കഷൻ ക്ലാസ്സിൽ ഗ്രൂപ്പിൽ ചേരാൻ വേണ്ടിട്ട് പോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അല്ലേ? മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അതിന്റെ കാര്യം? അതിൽ മൺഡേ മാത്രമേ 15 പേരെ കാണുന്നുള്ളൂ മാതാജി. അതെ, മൺഡേ വന്നിട്ടുണ്ട്. പിന്നുള്ള ദിവസങ്ങളിൽ 6, 3, 7, 10 ആകെ എത്ര 30 സംതിങ് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവർ പോൾ ചെയ്താല് നിങ്ങൾക്ക് ചാൻസ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്നില്ലല്ലോ. 20 മനസ്സിലായില്ല. ഇത് പോള് ചെയ്യണ മനസ്സിലാവാണ്ടാണോ? ആ സംഭവം കണ്ടോ നിങ്ങള്? ഗ്രൂപ്പിലൊന്ന് നോക്കി എല്ലാവരും. ഞാനിപ്പോ ഒന്ന് ചെയ്തിട്ടുണ്ട്. ഒന്ന് നോക്കിയ ഗ്രൂപ്പില്. ഹരേ കൃഷ്ണ. എല്ലാവരും ആ ഗ്രൂപ്പിൽ പോയിട്ട് ഒന്ന് നമ്മളെ L2ന്റെ ഗ്രൂപ്പിൽ പോയിട്ട് ഞാനിപ്പോ അതിനെ ഇതാക്കിയിട്ടുണ്ട്. അതുമ്മ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പോള് കിട്ടും. കണ്ടോ? ചെയ്യാത്തവരിട്ടാ കണ്ടോ? അത് ഗ്രൂപ്പില് നമ്മളെ L2ന്റെ ക്ലാസ്സിന്റെ ലിങ്ക് വരുന്ന ഗ്രൂപ്പില് എടുത്തോ? അത് കിട്ടിയോ? അതില് നിങ്ങൾക്ക് ഏത് ദിവസം വേണം അതുമല്ല ഒന്ന് തൊടാം. ഒന്നും ചെയ്യണ്ട വേറെ. ഏത് ദിവസം വേണോ? മൺഡേ വിട്ടോ? മൺഡേയിൽ ഇനി ചെയ്യണ്ട. അടുത്ത ദിവസം തൊട്ടോ. മൺഡേയിൽ 15 പേര് ഓൾറെഡി ആയിട്ടുണ്ടല്ലോ. അപ്പൊ അത്രയും മതി നിങ്ങൾക്ക്. ഈ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ആ ദിവസങ്ങളിൽ ഏതെങ്കിലും തൊട്ടോളൂ. കാര്യം മനസ്സിലായോ? തൊടാത്തവരൊക്കെ തൊട്ടേ പോയിട്ടതില്. എവിടെ കിടക്കണേ? ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പൊ ലാസ്റ്റ് മാതാജി ഞാനിപ്പോ ഒരു മെസ്സേജ് കൈകൊണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാട്ടിട്ടിട്ടുണ്ട്. അതുമല്ലൊന്ന് തൊട്ടേ പോയിട്ട്. അപ്പൊ നേരെ ആ ലിങ്കിന്റെ അവിടേക്ക് എത്തും നിങ്ങള്. ഹരിബോൾ ആണോ? ഹരിബോൾ ഹരിബോളാണോ? ഇപ്പൊ മൺഡേ 16 പേരായിട്ടുണ്ട്. അതെ, 16 പേര്. 15 പേര് മതി പഠനത്തില്. ഇപ്പൊ ഞാൻ 3 ഒരു മെസ്സേജ് കൈ ചേർത്തിട്ടിട്ടില്ലേ? അതിന്റെ മുകളിലുള്ള മെസ്സേജ്. മാതാജി ഞാൻ കയറാൻ താമസിച്ചു. ഇതാണെങ്കിൽ മൈക്രോഫോൺ ആണെങ്കിൽ ഓൺ ആകുന്നില്ല. അതുകൊണ്ടാണ് എന്നെ നേരെ കിട്ടാത്തത് നേരത്തെ. ഹരേഷ മാതാജി. അപ്പൊ ഇത് ചെയ്യാൻ സാധിക്കാത്തവര് ഇപ്പൊ ഇതുമ്മ കണ്ടോ നിങ്ങള്? കാണാത്തവര് അതുമല്ലൊന്ന് തൊട്ടാ മതി. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണത്തുമ്പോ തൊട്ടാ നമ്മളപ്പോ അതിൽ ജോയിൻ ആയി. അങ്ങനെയാണത്. ഇതില് ചാറ്റിൽ തൊടട്ടെ? ചാറ്റിലല്ല, ഗ്രൂപ്പ് 1, 2, 3, 4, 5, 6, 7 എന്ന് പറഞ്ഞിട്ട് മൺഡേ ടു ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ വരെ ഇട്ടിട്ടുണ്ട്.
ഞാൻ ബാക്ക് ഒന്ന് പൊക്കോട്ടെ. L2-ന്റെ 3 മണിയുടെ ഗ്രൂപ്പ് എടുക്കുക എല്ലാവരും. നമ്മളെ സമയം പോകാണ്. നിങ്ങൾ ചെയ്താൽ വേഗം ചെയ്ത് എടുത്തു. ഇല്ല, ഞാൻ 6-15-ന്റെ ഗ്രൂപ്പാണേ. 58 പേര് ക്ലാസ്സിലുണ്ട്, പക്ഷെ 55 പേരായി. അതില് ചെയ്തിട്ടില്ല എല്ലാവരും. 6-15 ഞാൻ ചെയ്തേക്കുന്നത് എന്റെ ഗ്രൂപ്പ്. മാതാജി മാതാജി രാവിലത്തെ ബാച്ചിലല്ലേ? അതാണ്. അപ്പൊ ഇതിലുണ്ടാവില്ല അത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിലുള്ളവര് ചെയ്യാത്തവര് ഇപ്പൊ വേണ്ടാന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അറിയുന്നില്ലല്ലോ അത്. അല്ലെ പിന്നെ ക്ലാസ്സിൽ ഇരുന്നിട്ട് ഗ്രൂപ്പ് തിരിക്കണം ഇനി. അപ്പൊ ഞാൻ അതിന് സമയം പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ കാരണം മാതാജിക്കും കുറെ കാര്യങ്ങളുണ്ട്, അപ്പൊ എല്ലാവരും ഓരോന്നുള്ളതല്ല. അപ്പൊ ഇതാകുമ്പോ എളുപ്പത്തിൽ നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് അറിയണില്ലെങ്കിൽ നമ്മൾ വീണ്ടും ക്ലാസ്സിൽ ഇരുന്നിട്ട് ചെയ്യേണ്ടി വരും ഗ്രൂപ്പാക്കല്. 6-15-ന്റെ ഗ്രൂപ്പില് ഈ ഹരിബോളിൽ തൊട്ടാ മതിയോ? അല്ല, 6-15 കാര്യമില്ല മാതാജി, 6-15 ചെയ്തിട്ടില്ല അത്. ഇവിടെ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 2-ലേക്ക് കടക്കാം, അല്ലെങ്കിൽ നമ്മളെ സമയം പോകും. ഇത് കാരണം ഇത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടി ക്ലാസ്സും ക്ലോസ് ആയിട്ട് കിട്ടാനും കുറച്ചും കൂടി അറിയാനും വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അത് ആഗ്രഹമുള്ളവർ ചെയ്യുക. എല്ലാവരും ചെയ്താൽ നല്ലത്. നമുക്ക് അത്രേ ഉള്ളൂ. കാരണം ഇത്ര 50 പേര് പഠിക്കുന്ന 60 പേര് ഇരിക്കുന്നതും 20 പേര് ഇരിക്കുമ്പോഴും വ്യത്യാസം ഉണ്ടല്ലോ ക്ലാസ്സിന്റെ. അത് മാത്രമാണ്. അപ്പൊ അതെല്ലാ ദിവസവും ആകുമ്പോ ഓരോ ഗ്രൂപ്പുകാർക്കാവുമ്പോ എല്ലാവർക്കും അതിന്റെ ബെനിഫിറ്റ് കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് റൗണ്ടിൽ തൊട്ടാ മതിയല്ലോ മാതാജി. റൗണ്ടിൽ തൊട്ടാൽ മതി. ഒന്നും ചെയ്യണ്ട, റൗണ്ടിൽ തൊട്ടാൽ മതി. തൊട്ടിട്ടുണ്ട്. തിങ്കളാഴ്ചന്ന് ഒരാള് മാറിയിട്ട് ചൊവ്വാഴ്ചയിലേക്ക് തൊട്ടുള്ളൂ. 15 പേര് മതി ഒരു ഗ്രൂപ്പിൽ നമുക്ക്. എത്രയും കുറവാണ് അത്രയും പേർക്ക് എല്ലാവർക്കും സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടുകയും ചെയ്യുമല്ലോ. നമ്മളില് അത്രയും പേരില്ലല്ലോ, 70-80 പേരല്ലേ മാക്സിമം ഉള്ളൂ. വെള്ളിയാഴ്ചയിലും ശനിയാഴ്ചയിലും ആരുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്തോണ്ടിരിക്കുക. നമുക്ക് സുഖമില്ല, നമുക്ക് 2 ദിവസം കിട്ടും, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. എന്ന് പറഞ്ഞത് തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. ഇവിടെ നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ ലാസ്റ്റ് എന്താണ്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ നിറ കണ്ണുകളോടെ രഥത്തില് വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് രഥത്തിൽ ഇരിക്കുന്നതായിട്ടാണ് നമ്മൾ 1-ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. അപ്പൊ സഞ്ജയൻ പറയാണ്, അങ്ങനെ കരുണാർദ്രനായിട്ട് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോട് കണ്ണില് കണ്ണുനീരൊക്കെ വന്ന് നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനാണ് ഭഗവാൻ പറയാണ്. ഇപ്പൊ സാധാരണ നമുക്ക് കണ്ണുനീര് വരുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. വിലാപവും കണ്ണുനീരും അനുകമ്പയും ഒക്കെ ഉണ്ടാകുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണമായിട്ടാ പറയുന്നത്. അജ്ഞാനം കൊണ്ടാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, കണ്ണീരും വിലാപവും അനുകമ്പയും ഒക്കെ ഉണ്ടാകുന്നത്. ശാശ്വതമായിട്ടുള്ള അനുകമ്പ നമുക്ക് എങ്ങനെയാ ഉണ്ടാകേണ്ടത്, ആത്മാവിനോടാണ് ഉണ്ടാകുന്നത്. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. നമുക്ക് ഉണ്ടാകേണ്ടത് അത് ആത്മാവിനോടാണ്. ഭൗതികമായിട്ടുള്ള അനുകമ്പയും വിലാപവും കണ്ണീരും ഒക്കെ നമ്മളെ ആത്മാവിനെ കുറിച്ച്, അതായത് ശരീരം നശിക്കാനുള്ളതാണ് എന്നുള്ള ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല, ഈ ശാരീരിക ബോധത്തിലുള്ള കണ്ണീരും വിലാപവും നമുക്ക് ഉണ്ടാവില്ല. ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ഇത്തരത്തിലുള്ള കണ്ണീരും വിലാപമൊക്കെ വരുന്നത്. ശരിയായ അനുകമ്പ ആരോടെ ഉണ്ടാവേണ്ടത്, ആത്മാവിനോടാണ് ഉണ്ടാകേണ്ടത്. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാനെ സംബോധന ചെയ്തിരിക്കുന്നത് മധുസൂദന എന്നാണ്. കാരണം മധു എന്ന രാക്ഷസനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാൻ അങ്ങനെ ഒരു പേര് കിട്ടിയത്. അപ്പൊ നമ്മുടെ ഈ സംശയങ്ങൾ എന്ന് പറയുന്നത്, അർജുനന്റെ സംശയം അല്ലെങ്കിൽ അർജുനന് കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് വ്യാമോഹം എന്നൊരു അസുരനാണ്. ഇത്തരം സംശയങ്ങളൊക്കെ എന്താണ്, നമ്മുടെ അസുരനെ പോലെയാണ്. അപ്പൊ ആ അസുരനെ ഇല്ലാതാക്കുക ഭഗവാൻ. ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ എന്ത് പറയുന്നത്, മധുസൂദനൻ എന്ന് ഭഗവാനെ സംബോധന ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസോർക്യം അകീർത്തികരമർജുന.
ഇവിടെ എന്താ പറഞ്ഞ ഭഗവാൻ പറയാണ് കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിത അനാരിജുഷ്ടം അസ്വർഗ്യ അകീർത്തികരം അർജുന. അർജുനനോട് പറയാണ് നീ പറയുന്നത് നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? അർജുനോട് ചോദിക്കുന്നത് ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് യോജിച്ചതല്ല നീ പറയുന്നതൊന്നും. നിന്നെ ഇത് ഉപരിലോകങ്ങളിലേക്കല്ല കൊണ്ടുപോകുന്നത്. എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? അകീർത്തിയിലേക്കാണ് നിന്നത് കൊണ്ടുപോകുന്നത്. നീ ആരാണ്? ക്ഷത്രിയനാണ് അല്ലെ? ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. നീ വില്ലാളി വീരനാണ്. പരന്തവ എന്നാണ് അർജുനനെ വിശേഷിപ്പിക്കുന്നത്. പിന്നെന്താണ്? സവ്യസാചി എന്നൊക്കെ ഭഗവാൻ അർജുനനെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ് ഭഗവത്ഗീതയില്. അപ്പൊ അത്രയും എന്താണ് ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. അപ്പൊ അർജുനൻ ഇവിടെ ഇത്തരത്തില് യുദ്ധം ചെയ്യാതെ മാറി നിൽക്കുമ്പോ അർജുനനെ എന്തായിട്ടാ പറയുന്നത്? അർജുനന്റെ അകീർത്തിയിലേക്കാണ് അത് നയിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? അർജുനന് ആ സാക്ഷാത്കാരത്തിന്റെ പരമമായ ആത്മസാക്ഷാത്കാരത്തിന്റെ ആ ഭാവത്തെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പരമസത്യത്തെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. 3 ഭാവത്തിൽ സാക്ഷാത്കരിക്കാം. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം നമുക്ക് 3 തരത്തിൽ ചെയ്യാം. ആ പരമസത്യത്തെ ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും സാക്ഷാത്കരിക്കാം. ആ പരമസത്യത്തെ ബ്രഹ്മമായും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും സാക്ഷാത്കരിക്കാം. ആ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് പ്രകാശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം, ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാ രൂപത്തിലുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനെ സാക്ഷാത്കരിക്കുക. ഇതിന് സൂര്യപ്രകാശത്തോടും സൂര്യന്റെ ഉപരിതലത്തോടും സൂര്യഗ്രഹത്തോടും താരതമ്യം ചെയ്യാണ് 3 ഭാവങ്ങളായിട്ട്. സൂര്യന്റെ പ്രകാശം എന്ന് പറഞ്ഞാല് ആ ഭഗവാന്റെ ആ ബ്രഹ്മഭാവത്തെയാണ് പറയുന്നത്. സൂര്യപ്രകാശം, നമുക്ക് ആ പ്രകാശം ഉള്ളപ്പോ നമുക്ക് എന്ത് മനസ്സിലാകുന്നില്ല? ഒരു സൂര്യന്റെ ഗ്രഹത്തിൽ നിന്നാണ്, സൂര്യനിൽ നിന്നാണ് ഈ പ്രകാശം കിട്ടണമെന്നല്ല. നമുക്ക് ഇത്ര അറിയുള്ളൂ, ഈ ലോകം മുഴുവൻ പ്രകാശിക്കുന്നു. അത്ര തന്നെയാണ് എന്ത് ഫസ്റ്റത്തെ ബ്രഹ്മസാക്ഷാത്കാരം. സൂര്യ ഉപരിതലത്തിലേക്ക് കുറച്ചും കൂടി നമ്മൾ പോകുമ്പോഴാണ് ഇടയ്ക്ക് കിടക്കുന്നത്, ഉപരിതലത്തേക്ക് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ അറിയുന്നത്? പരമാത്മാഭാവത്തിലുള്ള ഭഗവാനെ മനസ്സിലാക്കുന്നു. സൂര്യന്റെ ഉപരിതലം അറിയാൻ സാധിക്കുന്നല്ലാതെ സൂര്യഗ്രഹത്തെ കുറിച്ചോ സൂര്യൻ എന്ന് പറഞ്ഞൊരു ദേവനെ കുറിച്ചോ നമ്മൾ അറിയുന്നില്ല. വീണ്ടും നമ്മൾ പോകുമ്പോഴാണ് ആരറിയുന്നത്? സൂര്യദേവനെ കുറിച്ച് അറിയുന്നത്. ആ ദേവനെ സേവിക്കാൻ സാധിക്കുന്നു, മനസ്സിലാകുന്നതൊക്കെ. അപ്പൊ അങ്ങനെയാണ് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ സൂര്യനെ വെച്ചിട്ട് 3 ഭാവത്തിൽ നമ്മൾ ഉപമ ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. നമുക്ക് അറിയുന്നതാണല്ലേ. ആ ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? 6 ഭഗങ്ങള്, 6 ഐശ്വര്യങ്ങളുള്ള പരമപുരുഷനാണ് ആര്? ഭഗവാൻ എന്ന് പറയാം. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഈ പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്നതാണ് ആര്? പരമപുരുഷൻ. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ഭഗവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ക്ലൈബം മാസ്മഗമ പാർത്ഥ നൈതദ്ദൈയുപപത്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠ പരം തപ. ഹേ പാർത്ഥ, തരം താണ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ലത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കുക. അപ്പൊ അർജുനനെ വഴക്ക് പറയാണ് ഭഗവാൻ ഇവിടെ. എന്താണ് പറയണത്? ഇത് നീ പറയുന്നതും ചെയ്യുന്നതൊക്കെ തരം താണ ആണത്തമില്ലായ്മയാണ്. നീ അധീനനാകാൻ പാടില്ല. നിനക്ക് യോജിക്കുന്നതല്ല ഇതൊന്നും. നീ ആരാണ്? വില്ലാളി വീരനാണ്. ശത്രുക്കളെ ജയിക്കുന്നവനെ, നീ എന്താണ് ഈ ക്ഷുദ്രമായിട്ടുള്ള ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇവിടെ പാർത്ഥ എന്നാ വിളിക്കുന്ന അർജുനനെ പാർത്ഥ എന്ന് വിളിക്കാൻ കാരണം എന്താണ്? കുന്തിദേവിയുടെ വേറൊരു പേരാണ് എന്ത്? പൃഥ. പൃഥയുടെ മകനായതുകൊണ്ട് ഭഗവാൻ ഇവിടെ അർജുനൻ എന്ത് വിളിക്കാണ്? പാർത്ഥ എന്ന് വിളിക്കുന്നത്. വസുദേവരുടെ, അതായത് ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് ആര്? കുന്തിദേവി അല്ലെങ്കിൽ പൃഥ. കാരണം അപ്പൊ അർജുനന് ഭഗവാനുമായിട്ട് എന്ത് ബന്ധമുണ്ട്? കൃഷ്ണന് അർജുനനുമായിട്ട് രക്തബന്ധമുണ്ട്. അപ്പൊ ഇവിടെ അർജുനന് രക്തബന്ധം ഉള്ളതാണ് അല്ലെ. അപ്പൊ സഹോദര സ്ഥാനത്തിലാണ്. അപ്പൊ ഇവിടെ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല അർജുനന് മറ്റുള്ളവരെ പോലെ ഒരു പൈതൃകം നഷ്ടപ്പെട്ട ഒരു ശ്രേഷ്ഠത കുറഞ്ഞ വ്യക്തിയായിട്ട് അർജുനനെ കാണാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു ബ്രാഹ്മണ കുലത്തിൽ പിറന്നിട്ട് പേരിന് മാത്രം ബ്രാഹ്മണനാണെന്ന് പറയുന്ന വില കുറഞ്ഞവരെ പോലെ
അർജുനനെ ഒരു ക്ഷത്രിയനായിട്ട് ജന്മമെടുത്തിട്ട് ക്ഷത്രിയ കുലത്തിൽ ഇതേപോലെ തന്നെ യുദ്ധത്തിൽ നിന്ന് മാറി നിന്ന് എല്ലാവരും എന്താണ് പരിഹസിക്കും. അങ്ങനെ കാണാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല ഇവിടെ? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങൾ തിരിച്ചടിക്കും? അപ്പൊ ഭഗവാന്റെ അടുത്ത് ഇത്രയൊക്കെ പറഞ്ഞപ്പോ അർജുനൻ ചോദിക്കുകയാണ്, അർജുനനോട് അർത്ഥം ചോദിക്കുന്ന ഭഗവാനെ, ഞാൻ എങ്ങനെയാണ് ഭീഷ്മരോടും ദ്രോണരോടൊക്കെ, അവരൊക്കെ തന്നെ പൂജാർഹരായിട്ടുള്ള വ്യക്തികളാണ്, അവരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കാന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ അർജുനനെ സംബന്ധിച്ച് ഭീഷ്മരും ദ്രോണരും എന്ന് പറഞ്ഞാൽ എന്താണ്? അത്രയും പ്രധാനപ്പെട്ട വ്യക്തികളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ പാണ്ഡവരുടെ പിതാവായിട്ടുള്ള ആരാണ്? പാണ്ഡു മരണപ്പെട്ടു. അപ്പൊ മരണപ്പെട്ടപ്പോ കുട്ടികളായിരുന്ന ഇവരെ നോക്കി വലുതാക്കി വളർത്തി സ്നേഹിച്ചത് ആരാണ്? ഭീഷ്മരാണ്. അത് കഴിഞ്ഞ് ദ്രോണാചാര്യരുടെ അടുത്ത് അസ്ത്രവിദ്യകളൊക്കെ പഠിക്കാൻ പോയപ്പോ ആ ദ്രോണാചാര്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ആര്? അർജുനൻ. അപ്പൊ അത്രയും സ്നേഹത്തോടു കൂടിയാണ് ദ്രോണാചാര്യരും ആർക്ക് എല്ലാ വിദ്യകളും പഠിപ്പിച്ചു കൊടുത്ത ആ വാത്സല്യം ആർക്കുണ്ട്? ദ്രോണാചാര്യർക്കും ഉണ്ട്, ഭീഷ്മർക്കും ഉണ്ട്. അപ്പൊ ഇവരെയാണ് അർജുനൻ ഇപ്പൊ എന്ത് ചെയ്യേണ്ടി വരുന്നത്? അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കേണ്ടി വരുന്നത്. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, നമ്മള് സാധാരണ എന്താണ്, ഗുരുജനങ്ങളോട് വാക്കുകൊണ്ട് പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അവരായിട്ട് സമരം ചെയ്യാൻ പാടില്ല എന്നാണ് സാധാരണ മര്യാദ എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, പിതാമഹനാണ് ഭഗവാന്റെ പിതാമഹനാണ് ഉഗ്രസേനൻ. ആ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനോടോ അല്ലെങ്കിൽ ഭഗവാന്റെ ഗുരു സന്ദീപനി മഹർഷി ഗുരുവായിട്ടുള്ള സന്ദീപനി മഹർഷിയോട് എതിർക്കാനായിട്ട് കൃഷ്ണന് സാധിക്കൂ എന്നാണ് ഇവിടെ അർജുനൻ പകരം ചോദിക്കുന്നത്. അർജുനോട് ചെയ്യാൻ പറഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ഭഗവാന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനായിട്ടോ അല്ലെങ്കിൽ സന്ദീപനി മഹർഷി ഗുരുവായിട്ടുള്ള സന്ദീപനി മഹർഷിയോട് എതിർക്കാനായിട്ട് കൃഷ്ണൻ ചെയ്യുമെന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈഷ്യമപീഹ ലോകേ ഹത്വാർത്ഥകാമാംസു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിരപ്രദീപ്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പൊ എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത്. ഇവരൊക്കെ എങ്ങനെയുള്ളവരാണ്? എന്റെ ഗുരുജനങ്ങളാണ് ഇവരൊക്കെ. ഇത്തരത്തിലുള്ള മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ എനിക്ക് നല്ലത് എന്താണ്? ഞാൻ ഭിക്ഷാടനം ചെയ്തുകൊണ്ട്, ഞാൻ ആരാണ്? രാജകുമാരനാണ്, ഞാൻ രാജകുടുംബത്തിൽ ജനിച്ചവനാണ്. പക്ഷെ ഞാൻ എന്താ വിചാരിക്കണം? അർജുനൻ എന്താ ചിന്തിക്കുന്നത്? ഭിക്ഷ യാചിച്ചാലും വിരോധമില്ല, പക്ഷെ ഞാൻ എന്ത് ചെയ്യാനില്ല? യുദ്ധം ചെയ്യാനില്ല. കാരണം അവരെ വധിക്കാനായിട്ട് ഞാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അനുഭവിക്കുന്ന സുഖങ്ങളൊക്കെ എന്തായിട്ട് മാറും? രക്തപങ്കിലമായിട്ട് മാറും. അത് ആരാഗ്രഹിക്കുന്നില്ല? അവിടെ അർജുനൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങൾ പ്രകാരം നമ്മൾ ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ നമ്മൾ ഉപേക്ഷിക്കണം. നമുക്കൊരു ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചു, ആ ഗുരു ശാസ്ത്രവിധിക്ക് അനുസരിച്ച് പ്രവർത്തിക്കാത്തവനാണ് അല്ലെങ്കിൽ ദുഷ്കൃത്യം ചെയ്ത ഒരു ഗുരുവാണെങ്കിൽ, വിവേകം നശിച്ച ഒരു ഗുരുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആ ഗുരുവിനെ നമ്മൾ ഉപേക്ഷിക്കാം എന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. ഇവിടെ അയോഗ്യത, ദ്രോണരുടെയും ഭീഷ്മരുടെയും അയോഗ്യത എന്താ വരുന്നത്? അവര് ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു. അങ്ങനെ അവര് നിർബന്ധിതരാവണത്, അവരതിനുള്ള ബാധ്യത വന്നാണ് ദുര്യോധനനെ സഹായിക്കാനുള്ള ബാധ്യത അവർക്ക് വന്നു. അപ്പൊ സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ട് അവരെന്ത് ചെയ്യാൻ പാടില്ലായിരുന്നു? അത്തരത്തില് സാമ്പത്തിക സഹായം ദുര്യോധനന്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാൻ പാടില്ലാത്തതായിരുന്നു അവര്. അങ്ങനെ ഒരു സാഹചര്യം ചെയ്തത് കൊണ്ട് അവരെന്ത് ചെയ്തു? ആ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ അങ്ങനെയുള്ള ഗുരുക്കന്മാരെ നമ്മൾ എന്ത് ചെയ്യാം? ഉപേക്ഷിക്കാം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ന ചൈതദിഗ്മ കദരന്നോ ഗരീയോ യത്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേതാർദ്ധരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അർജുനൻ പറയാണ്, അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ അവരെന്നെ തോൽപ്പിക്കുന്നതോ അല്ലെങ്കിൽ അവരെ ഞാൻ തോൽപ്പിക്കുന്നത് ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല.
ഇപ്പൊ യുദ്ധാണെങ്കിലോ മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ ഏതാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആർക്ക് മനസ്സിലാകുന്നില്ല? അർജുനന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു ഭഗവാന്റെ ഭക്തൻ മാത്രല്ല, വിവേകശാലിയും നിയന്ത്രിതമായ ഒരു മനസ്സും ഇന്ദ്രിയങ്ങളുള്ള വ്യക്തി കൂടിയാണ് ആര്? അർജുനൻ. അർജുനൻ ഇപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, രാജകുടുംബത്തിൽ ജന്മം എടുത്തവനാണ്. ഭിക്ഷാടനം ചെയ്യാനും ആര് തയ്യാറാണ്? അർജുനൻ തയ്യാറാണ്. കാരണം അർജുനന്റെ നിസ്സംഗതയാണ്. കാരണം അർജുനന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം അവരാ എല്ലാ സ്നേഹത്തോടുകൂടി വളർത്തി വലുതാക്കിയത് ആരാണ്? ഭീഷ്മ പിതാമഹൻ. അതേപോലെ തന്നെ ദ്രോണാചാര്യർ. അർജുനന് വളരെയധികം പ്രിയപ്പെട്ട വ്യക്തി എന്ന് മാത്രമല്ല, അർജുനനോട് വളരെയധികം പ്രിയപ്പെട്ടവനായിരുന്നു ആര്? ദ്രോണാചാര്യർ. അപ്പൊ അവരെയൊക്കെ വധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോ തന്റെ ആത്മീയ ഗുരുവായിട്ടുള്ള കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായിട്ടുള്ള ഗുണവിശേഷങ്ങളും എല്ലാം കൂടിയപ്പോ അർജുനന്റെ ധർമ്മിഷ്ഠതയ്ക്ക് അവിടെ മാറ്റുകൂടാണ്. അപ്പൊ അർജുനൻ എന്താണ്? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് ഇവിടെ പറയാണ്. കർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് എന്റെ കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പോൾ ദൗർബല്യം കൊണ്ട് എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു, കൃത്യനിർവഹണത്തെ കുറിച്ചൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. കാരണം അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ് അല്ലെ. അർജുനൻ ലാസ്റ്റ് എന്താ വിചാരിക്കുക? ഭഗവാൻ എന്ത് പറഞ്ഞെന്ന് അത് ചെയ്ത് കഴിഞ്ഞാൽ പ്രോബ്ലം ഇല്ലല്ലോ. അപ്പൊ ഭഗവാനോട് പറയാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പൊ അങ്ങയെ ശരണം പ്രാപിക്കാണ്, എനിക്ക് വേണ്ട ഉപദേശം തന്നാലും എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനൻ നമുക്ക് എന്താണ് കാണിച്ചു തരുന്നത്? നമ്മുടെ ജീവിതത്തിലും എന്തുണ്ടാവും? ഇതേപോലത്തെ പല സന്ദർഭങ്ങളും ഉണ്ടാവും. അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാനുള്ള വഴി കാട്ടിത്തരാനായിട്ട് നമ്മൾ ആരെ സമീപിക്കണം? വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതാണ്. അല്ലാതെ ഇവിടെ എന്താണ് പറയണത് വെച്ചിട്ടുണ്ടെങ്കിൽ, മെയിൻ ആയിട്ട് എടുത്ത് പറയുന്ന ഒരു കാര്യം, നമ്മൾ ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം മനസ്സിലാക്കാതെ ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ ജീവിച്ച് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങൾ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് അറിയാവോ? എന്താണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങള്? ഭൗതിക ലോകത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താ? നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത എന്ത് കാര്യം നമ്മൾ അനുഭവിക്കുന്ന ഇവിടെ? ഒന്ന് എനിക്ക് എല്ലാവരും പറഞ്ഞേ. ഹരേ കൃഷ്ണ. താപത്രയെന്നൊന്നും പറയണ്ട മാതാജി, നമ്മ പഠിച്ചത് വെച്ച് പറഞ്ഞാൽ മതി. നമ്മുടെ കുടുംബം, സ്നേഹബന്ധങ്ങൾ, കുടുംബം. അതെങ്ങനെയാന്ന് പറഞ്ഞേ? ഹരേ കൃഷ്ണ. ഒന്നുകൂടി ആലോചിച്ച്. ആരോഗ്യ പ്രശ്നങ്ങൾ. ഓക്കെ. പിന്നെ ലൗകിക കാര്യങ്ങളിൽ ഭൗതികമായ വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, ബന്ധങ്ങൾ, സ്നേഹം. സോൾവ് ചെയ്യാൻ പറ്റാത്ത, നമുക്ക് എന്തുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്? നമ്മൾ ഈ ലോകത്തില്, ഭൗതിക ലോകത്തില് നമുക്ക് എന്തുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റില്ല? മരണം. സോൾവ് ചെയ്യാൻ പറ്റില്ല. കാലാവസ്ഥേനെ നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റില്ല. കാലാവസ്ഥ, മഴ, അത് പ്രകൃതി ചെയ്യുന്നത്. ഓക്കെ. അല്ല, നമ്മളെ ബാധിക്കുന്നത്, ജരാനരകൾ ബാധിക്കും അല്ലെ. ഇപ്പൊ മാതാജി പറഞ്ഞു, മരണത്തിനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല, അസുഖത്തിനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റില്ല, പിന്നെന്താണ്? അല്ലേ? അതായത് നമുക്ക് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ 4 എണ്ണം നമുക്ക് മുന്നിൽ നിൽക്കുന്നത് ഏതാണ്? ജന്മ, മൃത്യു, ജരാവ്യാധി. ജനനം, മരണം, പിന്നെന്താണ്? ജനനം, മരണം, പിന്നെ ജന്മ, മൃത്യു, ജരാവ്യാധി. ജരാനരകൾ ബാധിക്കുന്നത്, പിന്നെ അസുഖങ്ങൾ വരുന്നത്. ഇത് 4 കാര്യം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ. നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത 4 എന്തൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ 4 കാര്യം, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത 4 കാര്യങ്ങളാണ്. അപ്പൊ ഇതിനൊന്നും നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇത് പരിഹരിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? നമുക്ക് എന്ത് വേണം?
നമുക്ക് ഇവിടെ നിന്ന് മാറണം. ഇത് എവിടെ മാത്രമുള്ള പ്രശ്നമാണ്? ഈ ഭൗതിക ലോകത്തിൽ മാത്രമുള്ള പ്രശ്നമാണ്. അപ്പൊ ഇതിനെ പരിഹരിക്കാണ്ട് നമ്മള് പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണെന്ന് പറഞ്ഞ. കൃപണൻ എന്ന് വെച്ചാല് പിശുക്കൻ എന്നാണ് അർത്ഥം. കൃപണൻ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പിശുക്കൻ എന്നാണ് അർത്ഥം. അതായത് നമ്മള് പിശുക്കൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കയ്യിൽ കുറെ പൈസ ഉണ്ടായിട്ട് നമ്മൾ അത് ആവശ്യത്തിന് ഉപയോഗിക്കാത്തവരെയാണ് എന്ത് പറയാ നമ്മള് പിശുക്കൻ എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കത് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ ശരീരം കിട്ടിയിരിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു ശരീരം കിട്ടിയിട്ടും നമ്മൾ അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മളെല്ലാവരും ആരാണ്? കൃപണന്മാരാണ്. എല്ലാവരും ആരാണ്? കൃപണന്മാരാണ്. അതായത് നമുക്കൊരു ഭൗതിക ശരീരം കിട്ടിയിരിക്കുന്നത്, മനുഷ്യ ശരീരം, ഭൗതിക ശരീരം, നമുക്കൊരു മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജന്മം എടുത്തു, നമുക്കൊരു മനുഷ്യ ശരീരം കിട്ടി. അത് കിട്ടിയിരിക്കുന്നത് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാന്നുള്ളതാണ്. എന്നിട്ടും നമ്മൾ അത് ചെയ്യാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ നമ്മളും ജീവിച്ച് മരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആരാണ്? കൃപണന്മാരാണ്, പിശുക്കന്മാര്. നമ്മള് പൈസ കയ്യിൽ കുറെ വെച്ചിട്ട് അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തത് പോലെ നമുക്ക് ഇത്രയും സൗകര്യം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ അത് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ ആരായിരിക്കും? കൃപണനാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? കൃപണൻ. നമ്മള് കൃപണന്മാരാണെന്നാണ്. പട്ടികളെയും പൂച്ചകളെയും പോലെ നമ്മൾ എന്ത് ചെയ്യാണ്? വെറുതെ ജീവിച്ചു, നമ്മളെ പ്രശ്നം പരിഹരിക്കാതെ നമ്മൾ വീണ്ടും മരിച്ചു പോകുന്നു. അതാണ് കൃപണൻ എന്ന് പറയുന്നത്. അപ്പൊ അർജുനനും ഭഗവാനോട് ഇവിടെ പറഞ്ഞത് തന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന് ശിഷ്യത്വം സ്വീകരിക്കാണ്. അങ്ങനെ ഗുരു ശിഷ്യനുമായുള്ള സംഭാഷണം തുടങ്ങാണിനി. നഹി പ്രപശ്യാമി മമാപനുദ്യാത് ഉച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സ്വപ്നമൃത്തം രാജ്യം സുരാണാം അപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുമായ പരമാധികാരത്തോടു കൂടിയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കില്ല. അപ്പൊ അർജുനൻ പറയുന്നത് എന്താ പറഞ്ഞത്? ഇന്ദ്രിയങ്ങളെ അകറ്റുന്ന ഈ ദുഃഖത്തിന്റെ ശമിപ്പിക്കാനായിട്ടുള്ള ഒരു ഉപായം എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭൂമിയില് സമ്പദ് സമൃദ്ധമായിട്ടും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാര് സ്വർഗത്തിന് അനുഭവിക്കുന്ന പോലെ പരമാധികാരത്തോടുള്ള ഏതൊരു സാമ്രാജ്യം കിട്ടിയാലും എനിക്ക് എന്താണ്? ഈ ദുഃഖത്തെ മാറ്റാൻ എനിക്ക് സാധിക്കില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അപ്പോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമുക്ക് ആരുടെ സഹായം വേണം? ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായം വേണം. അല്ലാതെ നമുക്ക് സാധിക്കില്ല. ആ ആചാര്യൻ എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായ വ്യക്തിയായിരിക്കണം ഒരു ആചാര്യൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ആരാകാൻ സാധിക്കുന്നത്? ഒരു ഗുരുവാകാൻ സാധിക്കുന്നത്. കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നിപുണനാകാം. കാരണം എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാന്ന് പറയുന്നത്? കൃഷ്ണാവബോധത്തിലൂടെയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിച്ചിരിക്കണം? ഒരു ഗുരുവിന് സാധിച്ചിരിക്കണം. അല്ലാതെ നമുക്ക് എന്തിന്റെ പരിഹാരം കാണാൻ സാധിക്കില്ല? ഈ ഭൗതിക ലോകത്തിൽ ഒന്നിനും നമുക്ക് പരിഹാരം കാണാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നമ്മള് ഈ ജന്മ മൃത്യു ജരാവ്യാധി, ജനന രോഗം, മരണം, വാർദ്ധക്യം, ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നമുക്ക് ഒന്നുകൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റില്ല. ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ ഇതൊന്നും പരിഹരിക്കാൻ സാധിക്കില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമുക്ക് ആരുടെ സഹായം ആവശ്യമാണ്? അവിടെ ഒരു ഗുരുവിന്റെ സഹായം നമുക്ക് ആവശ്യമാണ്. സഞ്ജയ ഉവാച ഏവ മുക്ത ഋഷി കേശം ഗുഡാകേശ പരം തപ നയോസ്യ ഇതി ഗോവിന്ദ മുക്ത തുഷ്ണീ ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് അർജുനൻ എന്ത് പറഞ്ഞു? ഞാൻ ഇനി യുദ്ധം ചെയ്യാനില്ല കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് മൗനം പൂണ്ടു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് കേൾക്കുമ്പോ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷം ഉണ്ടാവും. അപ്പൊ അത് ധൃതരാഷ്ട്ര നിരാശപ്പെടുത്താനായിട്ട് ഇവിടെ അർജുനനെ എങ്ങനെയാണ് സഞ്ജയൻ സംബോധന ചെയ്യുന്നത്? പരന്തപ എന്നാ പറയുന്നത്. ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്നാണ് ഇവിടെ ആരെ സംബോധന ചെയ്യുന്നത്? അർജുനനെ സംബോധന ചെയ്യുന്നത്. കാരണം യുദ്ധം ചെയ്യുന്നില്ല എന്ന് കേൾക്കുമ്പോ ധൃതരാഷ്ട്രക്ക് സന്തോഷം ഉണ്ടാവും. അപ്പൊ അത് മനസ്സിലാക്കി സഞ്ജയൻ ഇവിടെ പരന്തപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദം കൊണ്ടാണ് ഇവിടെ നിരാശപ്പെടുത്തുന്നത്. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോ രൂപയോർ മധ്യേ വിഷീദന്തമിതം വജഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് നിക്കാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഇവിടെ മന്ദഹസിച്ചുകൊണ്ട് അർജുനനോട് പറയാണ്,
അപ്പൊ ഭഗവാൻ എന്തുകൊണ്ടാ മന്ദഹസിച്ചത്? ഇത്രയും നേരം അവരാരായിരുന്നു? സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോ സുഹൃത്ത് തന്റെ ശിഷ്യനായത് ആലോചിച്ചിട്ടാണ് ആര് മന്ദഹസിക്കുന്നത്? ഭഗവാൻ മന്ദഹസിക്കുന്നത്. അപ്പൊ ഗുരുസ്ഥാനത്തായി ഭഗവാൻ. അപ്പൊ തന്റെ സുഹൃത്ത് തന്നെ ഗുരുവായിട്ട് സ്വീകരിച്ചതോർത്ത് മന്ദഹസിച്ചു. അപ്പൊ ആ ഗുരുസ്ഥാനം സ്വീകരിച്ചുകൊണ്ട് ഒരു ആചാര്യന്റെ ഒരു ഗാംഭീര്യത്തോടു കൂടി ഭഗവാൻ യഥാവിധി സംസാരിക്കാൻ തുടങ്ങാണ് ഇവിടെ. എന്താണ് ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അശോജാനന്യ ശോചസ്തം പ്രജ്ഞവാദാംശ ഭാക്ഷസേ ഗതാംസൂഞ്ച നാനുശോചന്തി പണ്ഡിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കുന്നില്ല. ഇവിടെ എന്താ ഇവിടെ പറയണത്? ഭഗവാൻ പറയാണ് അർജുനനോട്, നിന്റെ സംസാരം കേട്ടാൽ നീ ബുദ്ധിമാനാണെന്ന് തോന്നും, പക്ഷെ നീയോ ആവശ്യമില്ലാത്ത പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പോ ബുദ്ധിമാന്മാരെങ്ങനെയാണ്? ജീവിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ അർജുനന് ബുദ്ധിയില്ല എന്നാണ് ഇവിടെ ഭഗവാൻ ഇൻഡയറക്ട്ലി പറയുന്നത് അല്ലെ. നിന്റെ സംസാരം കേട്ടാൽ ബുദ്ധിമാന്റെ പോലെയാണെന്ന് തോന്നും, പക്ഷെ നീ എന്ത് ചെയ്യാണ്? ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ച് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുദ്ധിമാന്മാരെങ്ങനെയാണ്? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ശരിക്കും അർജുനനെ ഭഗവാൻ ബുദ്ധി ഇല്ല എന്നാണ് പറയുന്നത് അല്ലെ. ബുദ്ധിമാനല്ല എന്നല്ലേ പറയുന്നത്? ഡയറക്റ്റ് പറയണില്ല, ഇൻഡയറക്ട്ലി എന്ത് പറഞ്ഞു? നിനക്കൊരു ബുദ്ധി ഇല്ല എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ അറിവ്, ജ്ഞാനെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും അതിന്റെ നിയന്താവായിട്ടുള്ള പരമപുരുഷനെ കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ത്? അറിവ്. അത് നമുക്ക് അടുത്ത അധ്യായങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അപ്പോ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ശരീരം എന്തിനുള്ളതാണ്? മണ്ണടിയാനുള്ളതാണ് നമ്മുടെ ശരീരം. ആ ആത്മാവിന്റെ പ്രാധാന്യം എന്തിനില്ല? ശരീരത്തിനില്ല. ഇതറിഞ്ഞ വ്യക്തിയാണ് ആര്? വിജ്ഞാനി എന്ന് പറയുന്നത്. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്ന എപ്പോഴാണ്? ഈ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന്റെ പ്രാധാന്യം ആ ശരീരത്തിനില്ല. ഈ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാനുള്ളതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു വ്യക്തി ആരാകുന്നത്? വിജ്ഞാനിയാകുന്നത്. ദേവാഹം ചാതു നാസം നത്വം നേമേ ജനാധിപ നൈവ ന ഭവിഷ്യാമ സർവേ വയമതാപരം. ഞാൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുന്നില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നമ്മൾ ഇല്ലാത്തൊരു കാലം ഉണ്ടായിട്ടില്ല, ഞാൻ ഉണ്ടാവാത്തൊരു കാലമില്ല, നീയും ഇല്ലാത്തൊരു കാലില്ല, എല്ലാ രാജാക്കന്മാരും എന്നും ഉണ്ടായിരുന്നു, നമ്മൾ ആരും ഒരിക്കലും ഇല്ലാതാവുന്നില്ല, നമ്മൾ എന്നും ഉണ്ടായിരുന്നു, ഇന്നലെയും ഇന്നും നാളെയും ഒക്കെ നമ്മൾ ഉണ്ടാകുന്നുണ്ടെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ്? സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് ആര്? പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ഭഗവാന്റെ സനാതന സുഹൃത്താണ് ആര്? അർജുനൻ. അതുപോലെ തന്നെ അവിടെയുള്ള രാജാക്കന്മാരും എല്ലാവരും എങ്ങനെയാണ്? ശാശ്വതമായ വ്യക്തികളാണ്. അവരാരും ഇന്നലെ ഇല്ലാതിരുന്നവരോ ഇന്ന് ഇല്ലാത്തതോ നാളെ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാവരും എന്തുണ്ട്? എപ്പോഴും അവരുടെ വ്യക്തിത്വം നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് ആരെ കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആത്മീയ വ്യക്തിത്വം ഇത് മനസ്സിലാക്കാൻ ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഈ ആത്മീയ വ്യക്തിത്വത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി എന്താ പറയണത്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീര സത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ ആത്മാവ്, നമ്മളെ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് എങ്ങനെയാണ്? ആത്മാവ് ശരീരത്തിലിരിക്കുമ്പോഴാണ് ആ ശരീരം ബാല്യത്തിൽ വരുന്നതും യൗവനത്തിലേക്ക് വരുന്നതും വാർദ്ധക്യത്തിലേക്കൊക്കെ കടക്കുന്നത്. അതിനുശേഷം ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. ഇത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, സമചിത്തനായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാകില്ല. അപ്പോ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി ഇതിനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിവ് നേടിയ ഒരു വ്യക്തിയാണ് ആര്? ധീരൻ എന്ന് പറയാം, അല്ലെങ്കിൽ സമചിത്തതയുള്ള വ്യക്തി എന്ന് പറയാം. അതായത് പരമാത്മാവിനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും ആത്മീയ പ്രകൃതിയെ കുറിച്ചും ഇതിനെ കുറിച്ചൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ് ധീരൻ. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? ശരീരത്തിന്റെ പരിണാമത്തിനെ കുറിച്ച് ഒരിക്കലും വ്യാമോഹം ഉണ്ടാവില്ല, ഒരിക്കലും ഒരു പേടി ഉണ്ടാവുന്നില്ല ആ വ്യക്തിക്ക്. അപ്പൊ ഇവിടെ ജീവാത്മാവിനെ തുണ്ടുകളായിട്ട് വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണം കൊണ്ട് മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം ഇവിടെ സ്വീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. അപ്പൊ ഇതില്
ആ ആകാശത്തിൽ കാണുന്ന സൂര്യനും ചന്ദ്രനും ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ആരാണ്? നക്ഷത്രങ്ങളാണെങ്കിൽ പരമാത്മാവ് ആരാണ്? ഒന്നുകിൽ സൂര്യനോ ചന്ദ്രനോ ഒറ്റ നമുക്ക് ഉപമിക്കാനായിട്ട് സാധിക്കും. കാരണം ജീവാത്മാക്കൾ കുറെ ഉണ്ടോ, പരമാത്മാവ് എന്താണ്? ഒരേ ഒരു പരമാത്മാവാണുള്ളത്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സ്ഥാംസി ദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോകും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്ന് അതുണ്ടാകുന്നു. അസ്വസ്ഥനാകാതെ അതിനെ സഹിക്കാൻ പഠിക്കണം. അപ്പോ നമ്മുടെ സുഖവും ദുഃഖം എന്ന് പറയുന്നത് എന്താണ്? ക്ഷണികമായിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതല്ല. ചിലപ്പോ നമുക്ക് സുഖം വരും, ചിലപ്പോ നമുക്ക് ദുഃഖം വരും. അത് മഞ്ഞുകാലവും വേനൽക്കാലവും വന്നു പോകുന്ന പോലെയാണ്. അത് ഇന്ദ്രിയ അനുഭൂതി കൊണ്ടാണ് നമുക്ക് അത് ഉണ്ടാകുന്നത്. നമ്മൾ അതിനെന്ത് വേണം? സഹിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മള് സഹിക്കാൻ പഠിക്കണം എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇവിടെ ഭഗവാൻ അർജുനനെ വിളിക്കുന്നത് എന്താണ്? കൗന്ദേയ, ഭാരത എന്നാണ് വിളിക്കുന്നത്. അതായത് കൗന്ദേയ എന്ന് പറഞ്ഞത് മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന് പറയുന്നത് പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അർജുനനെ ഒരിക്കലും നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ആ മഹനീയ പൈതൃകം നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ ഇങ്ങനെ കൃത്യനിർവഹണത്തിലുള്ള ഉത്തരവാദിത്തം അർജുനന്റെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട്? ഇത്തരത്തിലുള്ള പൈതൃകത്തിലുള്ള ഒരു കുടുംബത്തിലാണ്, മഹനീയ പൈതൃകം ഉള്ളൊരു കുടുംബത്തില് ജനിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കില്ല? അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കുന്നില്ല. യം ഹീന വ്യതയന്ത്യേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ സുഖവും ദുഃഖവും വന്നു കഴിഞ്ഞ രണ്ടും അസ്വസ്ഥനാകാതെ സമനില കൈവിടാത്ത വ്യക്തി, രണ്ടിനെയും ഒരേപോലെ കാണുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ കാണാൻ സാധിക്കുന്ന വ്യക്തി, അങ്ങനെ നിശ്ചയദാർഢ്യമുള്ള ഒരു വ്യക്തി കേൾക്കുന്നില്ല. ഒന്നും കേൾക്കുന്നില്ല. കരേഷ മറജി നെറ്റ് കട്ടായെന്ന് തോന്നുന്നു പെട്ടെന്ന്. കാണുന്നില്ല, കേൾക്കുന്നില്ല. അല്ലെങ്കിൽ അതന്നെ മോക്ഷപ്രാപ്തിക്ക് അങ്ങനെയുള്ള വ്യക്തി, അതായത് സുഖദുഃഖങ്ങളെ അസ്വസ്ഥനാകാതെ ഒരേ നിലയിൽ കണ്ട് സഹിക്കാൻ സാധിക്കുന്ന വ്യക്തി എന്താണ്? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് ഇവിടെ പറയുന്നത്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരപി ദൃഷ്ടാന്തോ ദൃഷ്ടോന്തസ്വനയസ്തത്വദർശിഭിഃ. ഇല്ലാത്തതായ ഒന്നിനെ, അതായത് ഭൗതിക ശരീരത്തിന് ഒരിക്കലും നിലനിൽക്കാൻ സാധിക്കില്ല. പിന്നെ ആത്മാവിനാണെങ്കിലോ നാശമില്ല. ഇത് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ആര്? തത്വദർശികള്. അപ്പൊ ഈ രണ്ടിന്റെ സ്വഭാവം അറിഞ്ഞ ശേഷമാണ് അവർ ഇത് അംഗീകരിച്ചത്. അപ്പൊ ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും മനസ്സിലാക്കിയതിന് ശേഷമാണ് ആര്? ഈ തത്വദർശികൾ ഇത് അംഗീകരിച്ചത്. രണ്ടിന്റെ സ്വഭാവത്തെ കുറിച്ച് പഠിച്ചതിന് ശേഷമാണ് അവര് ഇത് അംഗീകരിച്ചത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണത്? ശരീരം എന്ന് പറയുന്നത് നിരന്തരം മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ജനിച്ച പോലെയല്ല നമ്മൾ ഇപ്പോഴും അല്ലെ. നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ജനിക്കുന്നു, അത് കഴിഞ്ഞിട്ട് വളരുന്നു, പിന്നെ നമുക്ക് പ്രായം വന്നു, നമുക്ക് ജരാന്തരകളൊക്കെ ബാധിച്ചു, പിന്നെ നമുക്ക് വയസ്സായി, നമ്മൾ മരിക്കും. ഇത്തരത്തിലുള്ള മാറ്റം എവിടെ നടക്കും? നമ്മുടെ ശരീരത്തിൽ നടക്കും. പക്ഷെ ആത്മാവിനോ ഒന്നും നടക്കുന്നില്ല, ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും നടക്കുന്നില്ല. ഇതാണ് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം. അപ്പൊ ഇനി ഭഗവാൻ ഇവിടെ ഉപദേശിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധം ഉദിക്കുമ്പോ എന്താണ്? നമ്മുടെ അജ്ഞത ഇല്ലാണ്ടാവും. അപ്പൊ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം മനസ്സിലാകുമ്പോ നമ്മുടെ അജ്ഞത ഇല്ലാതാകാണ്. അവിനാശീതു തദ്വിതീയേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യാനാകശ്ചിത് കർതുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ അർജുനനോട് ഫസ്റ്റ് പറയാണ്, നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന ആ സത്ത, ആത്മാവിന് ഒരിക്കലും നാശമില്ല, അതിനാർക്കും നശിപ്പിക്കാൻ സാധ്യമല്ല എന്നുള്ളത് ഈ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന സത്ത നാശമില്ലാത്തതാണ്, അതിനാർക്കും നശിപ്പിക്കാനും സാധ്യമല്ല എന്നുള്ളത് നീ മനസ്സിലാക്കുക എന്നാണ് ആദ്യം ഭഗവാൻ അർജുനനോട് പറയുന്നത്.
ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് എന്ത്? അതിൽ കുടികൊള്ളുന്ന അവബോധം. നമ്മുടെ ഉള്ളില് ആത്മാവുണ്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമ്മുടെ അതിൽ അവബോധം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ത്? നമ്മുടെ ഉള്ളിൽ ഒളിക്കുന്ന അവബോധം അതിനെക്കുറിച്ച്. അപ്പൊ ആത്മാവിന്റെ വലിപ്പം പറയാണ്, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 എന്ത്? ആത്മാവിന്റെ വലിപ്പം. ജീവാത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത് ഒരു മുടിയുടെ തുമ്പ് എന്ന് പറയുമ്പോ ആലോചിക്കുക, നമ്മള് ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ, ആ തുമ്പിനെ 10,000-ൽ-1 ആക്കുക. അത്ര ചെറുതാണ് എന്ത്? നമ്മുടെ ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അങ്ങനത്തെ നിരവധിയുണ്ട്. അന്തവന്ത ഇമേ ദേഹേ ദേഹ നിത്യോ സക്ത ശരീരിണ അനാശിനോ പ്രമേയസ്യ തസ്മാദുത്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് അനശ്വരനാണ്, അപരിമേയനാണ്, നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് അർജുന നീ യുദ്ധം ചെയ്യുക. അപ്പൊ നാശം എന്തിനു മാത്രമേ ഉള്ളൂ? ഈ ശരീരത്തിന് മാത്രമേ ഉള്ളൂ. ആത്മാവിനൊരിക്കലും നാശമില്ല. ആത്മാവ് എന്ന് പറയുന്നത് നാശമില്ലാത്തവനാണ്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തുകൊള്ളാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവാണ് അതിന്റെ തേജസ് കൊണ്ട് നമ്മൾ ഈ ഭൗതിക ശരീരത്തെ നിലനിർത്തുന്ന ആരാണ്? ആത്മാവ്. അതിന്റെ ആ പ്രകാശം അതാണ് എന്ത്? അവബോധം. അതുകൊണ്ട് അതാണ് നമ്മളെ ശരീരത്തെ നിലനിർത്തുന്നതെന്ന് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുന്നുമില്ല, മരിക്കുന്നില്ല. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് കൊല്ലാനും സാധിക്കില്ല, പിന്നെന്താണ്, മരിക്കാനും സാധിക്കില്ല ജീവാത്മാവിന്. അങ്ങനെ കരുതുന്നവരാരാണ്? അജ്ഞാനിയാണ്, ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമില്ലാത്തവനാണ്. അപ്പൊ ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും എങ്ങനെയാണ്? നികൃഷ്ടമാണ്. അപ്പൊ നമ്മൾ ഒരു ജീവാത്മാവിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഹിംസിക്കാനായിട്ട് പാടില്ല. അത് ഭഗവാന്റെ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. പക്ഷെ ഇവിടെ അർജുനൻ എങ്ങനെയാണ് ചെയ്യുന്നത്? ഹിംസ തന്നിഷ്ടപ്രകാരമല്ല, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതെന്തല്ല, അത് ഇതിൽ വരുന്നല്ല. മതാനുശാസനം അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കുന്നത്. അതായത് അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് അതിൽ ബാധകല്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, नित्य गौर प्रमानंदे। हरि हरि बोल। हरे कृष्णा ഹരേ കൃഷ്ണ. ഇത്ര നമ്മൾ എടുത്താൽ മതി. നമുക്ക് കുറെ ആവുമ്പോ ഹരേ കൃഷ്ണ. നമുക്ക് കുറെ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് പാടും. ഞാൻ 19 ശ്ലോകം എടുത്തെന്ന് വെച്ചാൽ രാവിലത്തെ ക്ലാസ്സിലും 19 തന്നെ എടുത്തത്. അപ്പൊ ആ എടുത്തത് ഒരേപോലെ പോകാൻ നോക്കിയിട്ടാണ് ചെയ്യുന്നത് ഒരുവിധം. അതാണ് 19, അല്ലെങ്കിൽ ഞാൻ 15 നിർത്തിയെന്നായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ മാതാജി, പ്രണാം മാതാജി. ചാറ്റ് ബോക്സില് അറ്റൻഡൻസ് ലിങ്ക് കൊടുക്കണോന്ന് പറഞ്ഞിരുന്നില്ലേ? ലിങ്ക് ഇട്ടിട്ടുണ്ട് അല്ലെ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കി അറിയാവുന്ന ചെയ്തോളൂ. അല്ലാത്തവർക്ക് പിന്നെ പറഞ്ഞുതരാം. ചാറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതുമ്മ തൊട്ടാൽ നിങ്ങൾക്ക് പേരും മൊബൈൽ നമ്പറും ഡേറ്റ് ഓട്ടോ സെറ്റ് ആണ്, അതുമ്മ തൊട്ടാൽ മതി. നിങ്ങൾക്ക് അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ സാധിക്കും. പറ്റുന്നവർ ചെയ്യാൻ നിർബന്ധമില്ല. കാരണം നമ്മൾ ഓൾറെഡി തന്നെ നിങ്ങൾ അറ്റൻഡൻസ് എടുക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്ന് പഠിക്കാനും കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. വലിയ ക്ലാസ്സിലേക്ക് നമുക്ക് അത് ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യിക്കുന്നതാണ്. പറ്റുന്നവർ ചെയ്തോളൂ. ഇനി അത് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച ആരും ടെൻഷൻ അടിക്കാൻ വേണ്ട. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ 1ാമത്തെ ലെവലിൽ പഠിച്ചത്. അത് ഇവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഓർമ്മയുണ്ടോ? അതുകൊണ്ട് ഈശ്വരൻ, ജീവാത്മാവ്, അതാണ് ഈശ്വരൻ ഒന്നാണ്. ജീവാത്മാവ്, കാലം, കർമ്മം. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആരാണ്? പരാശര മഹർഷി. എന്തൊക്കെയാണ്? ഐശ്വര്യം, സൗന്ദര്യം, ജ്ഞാനം, ശക്തി. ഇത്രയാണ് ഭഗവാനെ നിർവചനം. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് അർജുനൻ, ഹൃദയുടെ പുത്രൻ.
പൃഥയുടെ പുത്രനായതുകൊണ്ട് പാർത്ഥൻ എന്നറിയപ്പെടുന്നു. വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കും? വിവേകം നശിച്ചവൻ വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കുക. അപ്പൊ എപ്പോഴും ഗുരു എന്ന് പറയുമ്പോൾ എങ്ങനെയോ നല്ലൊരു വ്യക്തിയെ തെരഞ്ഞെടുക്കണം. ദുഷ്കൃത്യം ചെയ്യുന്ന വ്യക്തി അല്ലെങ്കിൽ വിവേകം നശിച്ച വ്യക്തിയെ നമുക്ക് എന്ത് സാധിക്കില്ല? ഗുരുവാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു ഗുരുവിനെ നമ്മൾ ഉപേക്ഷിക്കണം. ഭൗതിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? അതെ, ജന്മ മൃത്യു ജരാവാതി, ജനനം മരണം വാർദ്ധക്യം രോഗം. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? പരമപുരുഷനും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം അറിയുമ്പോൾ. ശരീരം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാന്നുള്ളതാണെന്ന് മനസ്സിലാക്കും. ശരീരത്തിനേക്കാളും പ്രാധാന്യം ആത്മാവിനുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ, ശരീരം എന്ന് വെച്ചാല് ഈ ഭൗതിക ലോകത്തില് ഭൗതിക ശരീരം മണ്ണടിയാനുള്ളതാണ്. പക്ഷെ ആത്മാവിന് അതിനേക്കാളും പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാകുമ്പോഴാണ് ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത്. എങ്ങനെയുള്ള വ്യക്തികൾക്ക് മുക്തിക്ക് അർഹരാണെന്നാണ് ഭഗവാൻ പറയുന്നത്? അതാണ് മാതാജി പറഞ്ഞത്. ദുഃഖങ്ങളെ സമനിലയോടെ കാണാൻ സാധിക്കുന്ന വ്യക്തി മുക്തിക്ക് യോഗ്യനാണ്. ദുഃഖത്തിന് സമനിലയോടെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മുക്തിക്ക് യോഗ്യനാണെന്ന് പറയാം. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല. ശരീരത്തിന് പലവിധ മാറ്റങ്ങളിലൂടെ ശരീരം കടന്നു പോകും. ആത്മാവിന് അങ്ങനത്തെ മാറ്റങ്ങൾ. ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ത്തിലൊരംശം. അപ്പൊ എത്രയും ചെറുതാണെന്ന് നോക്കി ആത്മാവ്. നമ്മൾ അത്ര ചെറുതാണ് ഈ ആത്മാവ് എന്ന് പറയുന്നത് അല്ലെ. ഒരു മുടിയുടെ തുമ്പ് തന്നെ ഇത്രയും ചെറുതാണ്. അതിനെ 10,000 പീസാക്കിയിട്ട് അതിലൊരു അംശമാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടില്ലല്ലോ? ഇല്ല.